ഹായ് ഹലോ, ഇന്ന് ഞാൻ ചക്കക്കുരു വെച്ചിട്ട് ഒരു അടിപൊളി ഷേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്യണം, അതുപോലെ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണം. എന്നാലേ ഞാനിരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ചക്കക്കുരു ഷേക്ക് അടിക്കാൻ വേണ്ടി ഞാനിപ്പോൾ കുറച്ച് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് കുക്കറിലിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ ചക്കക്കുരുവിൻ്റെ തോലൊക്കെ നന്നായി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ വെള്ളം മാത്രമേ കളഞ്ഞിട്ടുള്ളൂ, ചുവന്നത് കളഞ്ഞിട്ടില്ല. നമുക്കിത് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് നിലക്കടല ഇട്ട് കൊടുക്കാം. ഞാൻ തോലൊക്കെ കളഞ്ഞെടുത്താണ്, കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ്. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് വാനില എസൻസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 തുള്ളി ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇത് ഓപ്ഷനിലാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ പാല് കട്ടയാക്കി വെച്ചതാണ്, നമുക്കതുകൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് പാല് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് മധുരം കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ ഇട്ട് കൊടുക്കാൻ മറന്നു പോയതാണ്. ഓക്കെ, നമുക്കിത് നന്നായി ഒന്നും കൂടി അരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, നമ്മുടെ ഷേക്ക് ഇവിടെ റെഡിയാണ്. നമുക്കിത് ഗ്ലാസ്സിലോട്ട് മാറ്റാം. നമ്മുടെ ഷേക്ക് ഇവിടെ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ബൈ.